ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന സൈറ്റാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ്റെ സൈറ്റാണ്. നമ്മൾ കയറുക, ഒന്ന് ഡെസ്ക്ടോപ്പ് സൈറ്റിലാക്കി കൊടുക്കുക. നമുക്ക് ആ ഹോം പേജ് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ സെർച്ച് വോട്ടർ, നോയോ, സ്റ്റാറ്റസ്, വോട്ടേഴ്സ് ലിസ്റ്റ് എല്ലാം നമുക്ക് കാണാൻ സാധിക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സെർച്ച് വോട്ടർ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, സെർച്ച് വോട്ടർ സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ സെർച്ച് വോട്ടർ നമ്മൾ സെലക്ട് ചെയ്തു. ഇപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഡിസ്ട്രിക്റ്റ്, വോട്ടർ ഐ ഡി കാർഡ് നമ്പർ, ക്യാപ്ച. ഇത് മൂന്നും അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വോട്ടർ ഐ ഡി കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് എടുക്കാൻ പറ്റും. നമ്മുടെ രജിസ്റ്റേഡ് ആണോ എല്ലാം നോക്കാൻ പറ്റും. എല്ലാ ഡിസ്ട്രിക്റ്റും ഇവിടെ വളരെ കറക്റ്റായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ക്യാപ്ച അടിച്ചു കൊടുക്കുമ്പോൾ സൂക്ഷിച്ചാൽ മാത്രം മതി. എല്ലാം മിക്കപ്പോഴും സ്മോൾ ആയിരിക്കും ക്യാപ്ച വരുന്നത്. ഓക്കെ, നമ്മൾ സെർച്ച് ചെയ്യുക, സബ്മിറ്റ് കൊടുക്കുക. ഇങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുന്നതാണ്. അടുത്തൊരു സംഭവമാണ് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ്. അതും ഈ സൈറ്റിൽ തന്നെ ലഭ്യമാണ്. അപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന ഡിസ്ട്രിക്റ്റും വാർഡും നമുക്ക് ആവശ്യമുള്ള ലാംഗ്വേജ് അടിച്ചു കൊടുക്കുക. പിന്നെ ലോക്കൽ ബോഡി, പോളിംഗ് സ്റ്റേഷൻ, ഇത്രയും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇത് കിട്ടുന്നതാണ്, വോട്ടേഴ്സ് ലിസ്റ്റ് കിട്ടുന്നതാണ്. നമ്മൾ ഉടനെ നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് നോക്കുക. ഇംഗ്ലീഷിലും മലയാളത്തിലും തമിഴിലും കന്നഡയിലും നമ്മുടെ ഈ വോട്ടേഴ്സ് ലിസ്റ്റ് അവൈലബിൾ ആണ്. ഇവിടെയും നമ്മൾ ക്യാപ്ച അടിച്ചു കൊടുക്കുന്നതായിട്ടുണ്ട്. ക്യാപ്ച തെറ്റിക്ക് അടിക്കുക. ഇവിടെയും സ്മോളാണ് മിക്കപ്പോഴും കണ്ടുവരുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സൈറ്റാണ്. ഏതൊരാൾക്കും വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാം. ഈ ഇലക്ഷൻ ടൈമിലേക്ക് നമ്മളിതൊക്കെ ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴത്ത് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ഈ സൈറ്റിലേക്ക് കയറാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നു. ഇതുപോലെയുള്ള പുതുപുത്തൻ വീഡിയോസിനും പുതിയ അറിവുകൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.